സ്ഥാനാർത്ഥി എൻ ഹരിക്കായി വരും ദിവസങ്ങളിൽ പ്രചാരണത്തിന് ഇറങ്ങുന്നത് കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ വൻ സംഘമാണ്. ത്രിപുര തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞ സുനിൽ ദേവ്ദർ പാലായിലെത്തും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുതൽ സുരേഷ് ഗോപി വരെയുള്ള നേതാക്കളുടെ വിപുലമായ നിരയാണ് കുടുംബയോഗങ്ങൾ പങ്കെടുക്കാൻ പാലായിലെത്തുന്നത്. എൻ ഡിയുടെ തന്ത്രങ്ങൾ മെനയുന്നതിനും പ്രചാരണത്തിനുമായി സുനിൽ ദേവ്ദർ വരും ദിവസങ്ങളിൽ പാലായിലെത്തും. പതിറ്റാണ്ടുകൾ നീണ്ട ഇടതുപക്ഷ ഭരണം അവസാനിപ്പിച്ച് ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിലെത്തിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ച തന്ത്രശാലിയാണ് സുനിൽ ദേവ്ദർ. ഈ മാസം 17 അദ്ദേഹം പാലായിലെത്തും. 2 ദിവസം പാലായിൽ തങ്ങി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. വിവിധ യോഗങ്ങളിലും സുനിൽ ദേവ്ദർ പങ്കെടുക്കും. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഈ മാസം 20 കുടുംബയോഗങ്ങളിലും പൊതുസമ്മേളനങ്ങളിലും പങ്കെടുക്കും. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി വി മുരളീധർ റാവു ഈ മാസം 19 പാലായിലെത്തും. കുടുംബയോഗങ്ങളിലും പൊതുസമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. സുരേഷ് ഗോപി എം ഈ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തും. സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള, ഒ രാജഗോപാൽ എം എൽ എ, കെ സുരേന്ദ്രൻ, എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, വി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും വരും ദിവസങ്ങളിൽ പാലായിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകും. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഹരിയുടെ പര്യടനം വിജയകരമായി മുന്നേറുകയാണ്. ശബരിമല യുവതീ പ്രവേശനവും കാശ്മീർ അടക്കമുള്ള ദേശീയ വിഷയങ്ങളും കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമാക്കുന്നത്. വോട്ടർമാർ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥിയെ വരവേൽക്കുന്നതും. ഹാരമണിയിച്ചും തിലകക്കുറി അണിയിച്ചും എൻ ഹരിയെ വോട്ടർമാർ മനസ്സിലേറ്റി കഴിഞ്ഞു. വോട്ടർമാരുടെ ഇടയിൽ എൻ ഹരിക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിക്കുന്നത്. 4 തവണയെങ്കിലും വോട്ടർമാരെ നേരിൽ കാണാനാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ശ്രമം. എൻ ഡി എയുടെ ബൂത്ത് പഞ്ചായത്ത് തല കൺവെൻഷനുകൾ പൂർത്തിയായി. എൻ ഡി എയുടെ പാലാ നിയോജക മണ്ഡലം കൺവെൻഷൻ കേന്ദ്രമന്ത്രി സദാനന്ദ ഗൗഡയാണ് ഉദ്ഘാടനം ചെയ്തത്. കാശ്മീർ വിഷയത്തിൽ രാജ്യതാൽപര്യത്തിന് വിശുദ്ധമായ നിലപാടെടുത്ത പാർട്ടിയുടെ പ്രതിനിധിക്കെതിരെ പാലായിൽ വിധിയെടുത്ത് ഉണ്ടാവുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. എൻ ഡി എയുടെ മികച്ച സ്ഥാനാർത്ഥിയാണ് ഹരി. 8,000 വോട്ടിൽ നിന്നും 20,000-ലേറെ വോട്ടുകളിലേക്ക് ഉയർത്തിയ സ്ഥാനാർത്ഥിയാണ് എൻ ഹരി. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മിക്ക പഞ്ചായത്തുകളിലും സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചത് ബി ജെ പിക്ക് പ്രതീക്ഷയേകുന്നുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയെ കൂടാതെ തലനാട്, മൂന്നിലവ്, കടനാട്, തലപ്പലം, എലിക്കുളം, പാലാ നഗരസഭ, കരൂർ, രാമപുരം, മുത്തോലി, കൊഴുവനാൽ, മീനച്ചിൽ പഞ്ചായത്തുകളാണ് പാലാ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വലിയ സാധ്യതയേറുകയാണ്. ഇരുമുന്നണികളിലെയും പാർട്ടി ഉൾപ്രശ്നങ്ങളാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. കേരള കോൺഗ്രസിലെ ചേരിതിരിവ് മറനീക്കി പുറത്തു വന്നതും ശബരിമല വിഷയത്തിലെ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പും മണ്ഡലത്തിലെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. പ്രചാരണ രംഗത്ത് ഏറെ മുന്നിലാണ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഹരി. സെപ്റ്റംബർ 4 ഹരി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പാലായിലെ ജനങ്ങളുടെ മനസ്സ് എൻ ഡി എക്ക് ഒപ്പമാണെന്നും പാലായിൽ പൂർണ്ണ വിജയ പ്രതീക്ഷയാണ് ഉള്ളതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഹരി പറഞ്ഞു. പാലായിലെ ജനങ്ങളുടെ മനസ്സ് എൻ ഡി എക്ക് ഒപ്പമാണെന്നും പാലായിൽ പൂർണ്ണ വിജയ പ്രതീക്ഷയാണ് ഉള്ളതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഹരി പറഞ്ഞിരുന്നു. പാലായിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഹരി ജനസമ്മതനാണ്. കഴിഞ്ഞ 3 വർഷമായി ബി ജെ പിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റാണ് ഹരി. 10 വർഷത്തോളം പള്ളിത്തോട് പഞ്ചായത്ത് അംഗമായിരുന്നു. എ ബി വി പിയിലൂടെ രാഷ്ട്രീയത്തിലെത്തി. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയത് മണ്ഡലത്തിൽ പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടുകളാണ്. 24,800 വോട്ടുകളാണ് എൻ ഹരി നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി 7,000 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്കുള്ളത്. മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് നല്ല വോട്ട് സ്വാധീനമുണ്ട്. അലസത വെടിഞ്ഞ് ആവേശത്തോടെയുള്ള പ്രവർത്തനമാണ് എൻ ഡി എ പ്രവർത്തകർ നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച 2019 വോട്ടർ പട്ടിക പ്രകാരം മണ്ഡലത്തിൽ ആകെ 177,550 വോട്ടർമാരാണുള്ളത്. ഇതിൽ 90,514 സ്ത്രീകളും 87,036 പുരുഷന്മാരും ഉൾപ്പെടുന്നു. പാലായിൽ കെ എം മാണിയുടെ മരണത്തിന് ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പെന്ന സവിശേഷത കൂടി ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. പാലായിലെ മാണിക്യം ആരാകുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാവും ഈ ഉപതെരഞ്ഞെടുപ്പ്. ഈ മാസം 24 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 27 വോട്ടെണ്ണലും നടക്കും.
കേരളം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി എൻ ഹരി പാലയുടെ മാണിക്യമാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വ്യക്തമാക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.